രാമ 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 ഹരേ ഹരേ ഗൗരിചന്ദ്രായ രാധികായ ദദാരി കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ പ്രഭുപാദ് ജയ ഗുരുരാജ് ജയ പിതായ ഗൗരപ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ഠാരകമദ്ഭക്ത്യ മദാനന്ദാ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം ഷഷ്ഠസ്കന്ധം 16 അധ്യായം ശ്ലോകം 26. നേരത്തെയുള്ള 5-6 ശ്ലോകങ്ങളിൽ പ്രാർത്ഥനകൾ, ഒരു മന്ത്രം, ഭഗവാനെ സ്തുതിക്കുവാനായിട്ടുള്ള ആ പ്രാർത്ഥനാ മന്ത്രം മാർഗി ചിത്രകേത് മഹാരാജാണ് പറഞ്ഞത്. അതിനുശേഷം അങ്കിലസും നാരദ മഹർഷി അവിടെ വിട്ടുപോവുകയാണ്. അത് കാണാലോ സ്ക്രീനെ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തൈതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവംഗിരസാ സാഗം ധാമ സ്വയംഭുവം പ്രഭു. ശ്രീശുക ഉവാച ഭക്തൈതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവംഗിരസാ സാഗം ധാമ സ്വയംഭുവം പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തൈതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യാവംഗിരസാഗം ധാമസ്സായംഭുവ പ്രഭു. ശ്രീശുക ഉവാച ഭക്തായാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യാവംഗിരസാഗം ധാമസ്സായംഭുവം പ്രഭു. പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഉണ്ടായില്ലല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായൈതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവംഗിരസാ സാഖം ധാമ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതിശ്യാമദേവി ദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായേതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവംഗിരസോ സാഗം ധാമ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യാനാണ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായേതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവംഗിരസാ സാഗം ധാമ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മനസ്സിലായ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ ഓം കൃഷ്ണ നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായ ഇതാം പ്രപന്നായ വിദ്യാമാദിശയ നാരദ യയാവം ഗിരസാ സാഗം ധാമാ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണമാതാജി ചൊല്ലിക്കോളൂ മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ ഭക്തായ ഇതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവങ്കിരസാ സാഗം ധാമം സ്വയംഭുവോ പ്രഭോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തൈതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവാംഗിരസാ സാഗം ധാമാ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. സാവിത്രി മാതാജി ചൊല്ലിക്കോളൂ മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുകോവാച ഭക്തായ ഇതാം പ്രപന്നായ വിദ്യാമാദിശ നാരദഃ യയാവങ്കിരസാ സാഗം ധാമാ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. സീതാരാമനുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുക ഉവാച ഭക്തായം പ്രപന്നായ വിദ്യാമാദിശ നാരദഃ യയാവങ്കിരസോ സാഗം ധാമാ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീസുക ഉവാച ഭക്താമേതാം പ്രപന്നായ വിദ്യാമാദൃശ്യ നാരദഃ യയാം വാംഗിരസാ സാഗം ധാമാ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായ ഇതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവങ്കീരസാ സാഗം ധാമാ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുകോവാച ഭക്തായ ഇതാം പ്രപന്നായ വിദ്യാമാദിശ നാരദഃ യയാവങ്കിരസാ സാഗം ധാമാ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശുഭാസന്ധി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുകോവാച ഭക്തിജേതാം പ്രപന്നായ വിദ്യാമാദിശ നാരദഃ യയാ അങ്കിരസോ സാഗം താമസായംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായേതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവങ്കിരസാ സാഗം ധാമ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായൈതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവങ്കിരസാ സാഗം ധാമ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായ ഇതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവങ്കിരസാ സാഗം ധാമ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ.
അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ പ്രഭുജി. ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായേതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവാംഗിരസാ സാഗം യാമ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. സുവർണപ്രഭ മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായൈതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവം ഗിരസാ സാഗം ധാമ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ഭഗവതി. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായൈതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവംഗിരസാ സാഗം ധാമ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചോദിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായൈതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവംഗിരസാ സാഗം ധാമ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. നായർ മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായൈതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവംഗിരസാ സാഗം ധാമ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായേതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവംഗിരസോ സാഗം ധാമ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ചോദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായേതാം പ്രപന്നായ വിദ്യാമാദിശ്യ നാരദഃ യയാവംഗിരസാ സാഗം ധാമ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാജി അമ്മ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച ഭക്തായൈതാം പ്രപന്നായ വിദ്യാമാശിഷ്യ ഭാരതഃ യയാവംഗിരസോ സാഗം ധാമ സ്വയംഭുവം പ്രഭോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത് ശ്ലോകങ്ങൾ ചൊല്ലാം. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദന്റെ ശ്രീ ശുകദേവ ഗോസ്വാമിത്തോട് നാരദൻ ചിത്രകേതുവിന്റെ ആധ്യാത്മിക ഗുരുവായി ഈ പ്രാർത്ഥന പൂർണ്ണമായും അവന് ഉപദേശിച്ചു കൊടുത്തു. എന്തുകൊണ്ടെന്നാൽ ചിത്രകേതു പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്തിരുന്നു. അല്ലയോ പരിശുദ്ധ രാജാവേ. നാരദൻ അതിനുശേഷം അംഗിരസ് മഹർഷി മൊത്ത് അത്യുന്നത ലോകമായ ബ്രഹ്മലോകത്തിലേക്ക് പോയി. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദന്റെ അംഗിരസ് മഹർഷി ചിത്രകേതു രാജാവിനെ ആദ്യം സന്ദർശിച്ചപ്പോൾ നാരദനെ ഒപ്പം കൂട്ടിയിരുന്നില്ല. എങ്ങനെ തന്നെയായാലും ചിത്രകേതുവിന്റെ പുത്രന്റെ മരണത്തിന് ശേഷം അവന് ഭക്തിയോഗം ഉപദേശിക്കുവാൻ അംഗിരസ് നാരദനെയും കൊണ്ടുവന്നു. ആദ്യം ചിത്രകേതു പരിത്യാഗത്തിനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല. വിഷപുത്രന്റെ മരണത്തോടെ കനത്ത ദുഃഖത്താൽ സംഭ്രാന്തിയിലായ അവൻ ഈ ഭൗതിക ലോകത്തിന്റെയും ഭൗതിക സമ്പത്തുകളുടെയും വ്യർത്ഥതയെക്കുറിച്ചുള്ള ഉപദേശം ശ്രവിച്ച് വിരക്തിയുടെ തലത്തിലേക്ക് ഉണർന്നു. ഇത്തരം ഘട്ടത്തിൽ മാത്രമേ ഒരുവന് ഭക്തിയോഗം ഉപദേശിക്കുന്നത് കൊണ്ട് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. ഒരുവന് ഭൗതിക ആസ്വാദനത്തോട് ആകർഷണമുള്ളിടത്തോളം കാലം അവന് ഭക്തിയോഗം മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവത്ഗീതയിൽ 2:44 സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭോഗൈശ്വര്യ പ്രസക്താനാം
തയാ ബഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയതേ. ഇന്ദ്രിയാസ്വാദനത്തിലും ഭൗതിക ഐശ്വര്യങ്ങളിലും അമിതാസക്തരായവർക്കും അത്തരം കാര്യങ്ങളാൽ സംഭ്രാന്തരായവർക്കും പരമോന്നതനായ ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യാനുള്ള നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഒരുവന് ഭൗതിക ആസ്വാദനത്തിൽ അത്യാസക്തി ഉള്ളിടത്തോളം കാലം അവന് ഭക്തിയുത സേവന വിഷയങ്ങളിൽ ചിത്തം ഏകാഗ്രമാക്കാനാവില്ല. പാശ്ചാത്യ ദേശങ്ങളിലെ യുവതലമുറ വൈരാഗ്യത്തിന്റെ പരിത്യാഗത്തിന്റെ തലത്തിൽ എത്തിയിട്ടുള്ളതിനാൽ ഇപ്പോൾ ആ രാജ്യങ്ങളിൽ കൃഷ്ണാവബോധ പ്രസ്ഥാനം വിജയകരമായി മുന്നേറുന്നു. അവിടങ്ങളിലെ യുവതലമുറ ഭൗതിക സ്രോതസ്സുകളിൽ നിന്നുള്ള ഭൗതിക സന്തോഷങ്ങളിൽ പ്രായോഗികമായി വിരക്തരായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിലെങ്ങുമുള്ള ഹിപ്പി സമൂഹങ്ങളിൽ ഇത് നന്നേ പ്രതിഫലിച്ചു കാണാം. ഇപ്പോൾ ഈ യുവജനങ്ങൾക്ക് ഭക്തിയോഗം കൃഷ്ണാവബോധം ഉപദേശിച്ചാൽ തീർച്ചയായും ഫലവത്തായി. ചിത്രകേതുവിലെ വൈരാഗ്യവിദ്യയുടെ പരിത്യാഗജ്ഞാനത്തിന്റെ തത്വശാസ്ത്രം മനസ്സിലായതോടെ ഭക്തിയോഗ പ്രക്രിയയും ഗ്രഹിക്കുവാൻ കഴിഞ്ഞു. ഇത് സംബന്ധിച്ച് ശ്രീ സാർവഭൗമ ഭട്ടാചാര്യർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. വൈരാഗ്യവിദ്യ നിജഭക്തിയോഗ. വൈരാഗ്യവിദ്യയും ഭക്തിയോഗവും സമാന്തര രേഖകളാണ്. ഒന്നിനെ മനസ്സിലാക്കാൻ മറ്റേത് അനിവാര്യമാണ്. ഭക്തി പരേശാനുഭവോ വിരക്തിർ അന്യത്രജ. ശ്രീമദ് ഭാഗവതം 11:2-42 പറഞ്ഞിരുന്നു. ഭൗതിക ആസ്വാദനത്തോടുള്ള വൈരാഗ്യവർദ്ധനയെ ഭക്തിയുത സേവനത്തിന്റെ കൃഷ്ണാബോധത്തിന്റെ പുരോഗതി എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. നാരദമുനി ഭക്തിയുത സേവനത്തിന്റെ പിതാവാണ്. ആകയാൽ ചിത്രകേതുവിന്റെ മേൽ അദ്ദേഹത്തിന്റെ അഹേതുകമായ കാരുണ്യം ചെയ്യുന്നതിന് അംഗിരസ് മഹർഷി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്നു. ഈ ഉപദേശങ്ങൾ അത്യന്തം ഫലപ്രദമാണ്. നാരദമുനിയുടെ കാലടികൾ പിന്തുടർന്ന് ഏതൊരുവിനും ഒരു പരിശുദ്ധ ഭക്തനായി തീരും. 27ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. ചിത്രകേതുസ്തുതാം വിദ്യാം യഥാ നാരദ ഭാഷിതാം ധാരയാമാസ സപ്താഹം അബ്ബശാസ്തു സമാഹിതഃ. ചിത്രകേതുസ്താം വിദ്യാം യഥാ നാരദ ഭാഷിതാം ധാരയാമാസ സപ്താഹം അബ്ബശാസ്തു സമാഹിതഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലുന്നു. ശാന്തദേവി മാതാജി ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. ചിത്രകേതുസ്തുതാം വിദ്യ യഥാ നാരദ ഭാഷിതാം ധാരയാമസ സപ്തഃ ഭക്ഷ സുസ്മാഹിതാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മനസ്സിലാകാൻ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ചിത്രകേതുസ്തുതാം വിദ്യാം യഥാ നാരദ ഭാഷിതാം ധാരയാമാസ സപ്താഹമഭക്ഷ സുസമാഹിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിദ്യേശ്വരി മാതാജി. ഹരേ കൃഷ്ണ. ശോഭാപ്രതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ചിത്രകേതുസ്തുതാം വിദ്യാ യഥാ നാരദ ഭാഷിതാം ധാരയാമാസ സപ്താഹം അഭക്ഷ സുസമാഹിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ചിത്രകേതുസ്തുതാം വിദ്യാം യഥാ നാരദ ഭാഷിതാം ധാരയാമാസ സപ്താഹം അഭക്ഷ സുസമാഹിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചിത്രകേതുസ്തുതാം വിദ്യാം യഥാ നാരദ ഭാഷിതാം ധാരയാമാസ സപ്താഹം അഭക്ഷ സുസമാഹിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. ശ്രീ ജയജവാദി हरे कृष्ण प्रभु ओम नमो भगवते वासुदेवाय चित्रकेतुस्तुतां विद्यां यथा नारदवार्षितां धारयामास सप्ताहमभक्षसु समाहितः हरे कृष्ण प्रभु ഹരേ കൃഷ്ണ. ചിത്രകേതു നാരദമുനി ഉപദേശിച്ച മന്ത്രം ഒരാഴ്ച തുടർച്ചയായി ജലപാനം മാത്രം നടത്തി ഉപവസിച്ചുകൊണ്ട് അങ്ങേയറ്റം ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ജപിച്ചു. 28ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തതഃ സാ സപ്തരാത്രാന്തേ വിദ്യായാം ദാര്യമാണയാ വിദ്യാധരാധിപത്യം സാ ലേഭേ അപ്രതിഹതം നൃപഃ. തതഃ സാ സപ്തരാത്രാന്തേ വിദ്യായാം ദാര്യമാണയാ വിദ്യാധരാധിപത്യം സാ ലേഭേ അപ്രതിഹതം നൃപഃ. അല്ലയോ പരീക്ഷിത്ത് രാജാവേ, ആധ്യാത്മിക ഗുരുവിൽ നിന്നും ലഭിച്ച മന്ത്രം ഒരാഴ്ച മാത്രം തുടർച്ചയായി ജപിച്ചപ്പോൾ ചിത്രകേതു രാജാവിന് ജ്ഞാനാർജനത്തിനുള്ള അവന്റെ മുന്നേറ്റത്തിന് ലഭിക്കുന്ന ഇടഫലം എന്ന നിലയിൽ വിദ്യാധരുടെ ലോകത്തിന്റെ ഭരണം നേടാൻ കഴിയും. ഭാവാത്മ ശിവവേദാന്ത സ്വാമി ഒരു ഭക്തൻ ഉപക്രമം ചെയ്യപ്പെട്ടതിന് ശേഷം ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശങ്ങൾ കർശനമായി പാലിക്കുന്ന വശം അവന് സ്വാഭാവികമായും വിദ്യാധര ആധിപത്യവും അതുപോലുള്ള പദവികളും ഭൗതിക ഐശ്വര്യങ്ങളും ഇടയ്ക്കുള്ള ഫലങ്ങൾ എന്ന നിലയിൽ ലഭിക്കും. ഒരു ഭക്തൻ വിജയപ്രദമായ ഫലം ലഭിക്കുന്നതിന് യോഗം, കർമ്മം, ജ്ഞാനം എന്നിവയൊന്നും അഭ്യസിക്കേണ്ടതില്ല. ഭക്തന് എല്ലാ ഭൗതിക ശക്തിയും ലഭ്യമാകാൻ ഭക്തിയുത സേവനം ഒന്നു മാത്രം. അവൻ എങ്ങനെ തന്നെ ആയാലും ഭൗതിക ശക്തിയോട് ഒരിക്കലും ആസക്തനാവില്ല. വ്യക്തിപരമായ യത്നം കൂടാതെ അവൻ അത് അനായാസം ലഭ്യമായാൽ പോലും ചിത്രകേതുവിന് നാരദമുനിയുടെ ഉപദേശം അനുസരിച്ച് കർശനമായി അനുഷ്ഠിച്ച ഭക്തിയുത സേവനത്തിന് ഈ ഫലം ലഭ്യമായി. കൃഷ്ണപ്രഭുപാദിന്റെ 29ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തദക്കതിപയോർവിദ്യായത്തെ മനോഗതിഃ ജഗാമാദേവദേവസ്യ ശേഷസ്യ ചരണാന്തികം. തദക്കതിപയോർവിദ്യായത മനോഗതിഃ ജഗാമാദേവദേവസ്യ ശേഷസ്യ ചരണാന്തികം. അതിനുശേഷം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മന്ത്രാഭ്യാസനത്തിന്റെ സ്വാധീനത്താൽ ചിത്രകേതുവിന്റെ മനസ്സ് ആധ്യാത്മിക ഉന്നതിയിൽ വളരെയധികം ബോധദീപ്തമാവുകയും അവൻ അനന്തദേവന്റെ ചരണകമലങ്ങളിൽ ശരണം നേടുകയും ചെയ്തു. ഭാവാത്മവേദാന്ത സ്വാമി ആധ്യാത്മിക ആകാശത്തിലെ അനവധി ഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ഭഗവാന്റെ ചരണകമലങ്ങളിൽ ശരണം പ്രാപിക്കാൻ കഴിയുന്നതാണ് ഒരു ഭക്തന്റെ ആത്യന്തികമായ നേട്ടം. ഭക്തിയുത സേവനത്തിന്റെ കർശനമായ നിർവഹണത്തിലൂടെ ഒരു ഭക്തന് ആവശ്യമെങ്കിൽ എല്ലാ ഭൗതിക ഐശ്വര്യങ്ങളും ലഭിക്കും. അല്ലാത്ത പക്ഷം ഭക്തൻ ഭൗതിക ഐശ്വര്യങ്ങളിൽ തൽപരനല്ലാത്ത പക്ഷം പരമോന്നതനായ ഭഗവാൻ അവ നൽകുകയില്ല. ഒരു ഭക്തൻ യഥാർത്ഥത്തിൽ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനത്തിൽ മുഴുകുമ്പോൾ അവനുള്ളതായി കാണപ്പെടുന്ന ഭൗതിക ഐശ്വര്യങ്ങൾ വാസ്തവത്തിൽ ഭൗതികമല്ല, അവയെല്ലാം ആധ്യാത്മികങ്ങളാണ്. ഉദാഹരണത്തിന്, ഒരു ഭക്തൻ വളരെയേറെ പണം മുടക്കി മനോഹരമായ ഒരു ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ ആ നിർമ്മിതി ഭൗതികമല്ല, മറിച്ച് ആധ്യാത്മികമാണ്. നിർബന്ധ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യം ഉച്ചതേ. ഒരു ഭക്തന്റെ മനസ്സൊരിക്കലും ആ ക്ഷേത്രത്തിന്റെ ഭൗതിക വശത്തേക്ക് തിരിക്കില്ല. ക്ഷേത്രത്തിലെ ശിലയാൽ നിർമ്മിക്കുന്ന വിഗ്രഹം വെറും കല്ലല്ലാതെ പരമദിവോത്ത പുരുഷനായ ഭഗവാനാകുന്നത് പോലെ ക്ഷേത്ര നിർമ്മിതിക്ക് ഉപയോഗിക്കുന്ന ഇഷ്ടികയും കല്ലും മണ്ണുമെല്ലാം, കല്ലും മരവുമെല്ലാം ആധ്യാത്മികങ്ങളാണ്. ഒരുവൻ ആധ്യാത്മിക അവബോധത്തിൽ
കൂടുതൽ കൂടുതൽ ഔന്നത്യം പ്രാപിക്കും തോറും അവന് ഭക്തിയുത സേവനത്തിന്റെ ഘടകങ്ങളെ കുറിച്ച് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. ഭക്തിയുത സേവനത്തിലെ ഒന്നും ഭൗതികമല്ല, എല്ലാം ആധ്യാത്മികമാണ്. പരിണിത ഫലമായി ഒരുവനെ ആധ്യാത്മിക പുരോഗതിക്ക് അനിവാര്യമായ ഭൗതിക ഐശ്വര്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവ നൽകപ്പെടുന്നു. ഭക്തനെ ആധ്യാത്മിക രാജ്യത്തേക്ക് മുന്നേറുന്നതിനുള്ള ഒരു സഹായമാണ്. അപ്രകാരം ചിത്രകേതു മഹാരാജാവ് വിദ്യാധരന്മാരുടെ യജമാനൻ എന്ന നിലയിൽ ഭൗതിക ഐശ്വര്യങ്ങളിൽ തുടർന്നുകൊണ്ട് ഭക്തിയുത സേവനത്തിലൂടെ ഏതാനും നാളുകൾക്കുള്ളിൽ പരിപൂർണനായി തീരുകയും ശേഷഭഗവാന്റെ അനന്തന്റെ പാദകമലങ്ങളിൽ ശരണം നേടി ഭഗവദ്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. ഒരു കർമ്മയുടെ ഭൗതികൈശ്വര്യവും ഭക്തന്റെ ഭൗതികൈശ്വര്യവും ഒരേ നിലയിലല്ല. ശ്രീല മധ്വാചാര്യർ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു: അന്യാന്തര്യാമിണം വിഷ്ണു ഉപാസന്യാ സമീപകാഃ ഭവേത് യോഗ്യതയാ തസ്യ പദം വാ പ്രാപ്നുയൻ നരഃ. അന്യാന്തര്യാമിണം വിഷ്ണു ഉപാസ്യന്യാ സമീപകാഃ ഭവേത് യോഗ്യതയാ തസ്യ പദം വാ പ്രാപ്നുയൻ നരഃ. വിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഒരുവന് അവൻ ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ കഴിയും. പക്ഷെ ഒരു പരിശുദ്ധ ഭക്തൻ വിഷ്ണു ഭഗവാനോട് ഒരു ഭൗതിക നേട്ടം ഒരിക്കലും ആവശ്യപ്പെടുകയും പകരം അവൻ ഭൗതിക ആഗ്രഹങ്ങളില്ലാത്ത വിഷ്ണു ഭഗവാനെ സേവിക്കുകയും ആയതിനാൽ ആത്യന്തികമായി ആധ്യാത്മിക ലോകത്തിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. ഇത് സംബന്ധിച്ച് ശ്രീ വീരരാഘവ ആചാര്യർ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു: യഥേഷ്ടാഗതിരിതി അർത്ഥഃ. വിഷ്ണുവിനെ ആരാധിക്കുന്നതിലൂടെ ഒരു ഭക്തനെ അവൻ ഇഷ്ടപ്പെടുന്നത് എന്തും നേടാൻ കഴിയും. ചിത്രകേതു മഹാരാജാവ് ഭഗവദ്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോകാൻ മാത്രമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ. അതിനാൽ അവൻ ആ രീതിയിൽ വിജയം പ്രാപിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. മൃണാളഗൗരം ഗിതിവാസ സംസ്ഫുരത് കിരീടകേയൂരകടിത്രകങ്കണം പ്രസന്ന വക്ത്രാരുണലോചനം മൃതം ദദർശ സിദ്ധേശ്വര മണ്ഡലേ പ്രഭും. മൃണാളഗൗരം ശിതിവാസ സംസ്ഫുരത് കിരീടകേയൂരകടിത്രകങ്കണം പ്രസന്ന വക്ത്രാരുണലോചനം മൃതം ദദർശ സിദ്ധേശ്വര മണ്ഡലേ പ്രഭും. ഓക്കെ, ശ്രീരഞ്ജന മാതാജി ചൊല്ലിക്കൊടുക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൃണാളഗൗരം ശിതിവാസ സംസ്ഫുരത് കിരീടകേയൂരകടിത്രകങ്കണം പ്രസന്നവക്ത്രാരുണലോചനം മൃതം ദദർശ സിദ്ധേശ്വര മണ്ഡലൈ പ്രഭും. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ശേഷഭഗവാനിൽ പരമദിവ്യ പുരുഷനായ ഭഗവാനിൽ ശരണം പ്രാപിച്ചതിന് ശേഷം താനൊരു താമരപ്പൂവിന്റെ വെളുത്ത നാരിന് തുല്യം ശുഭ്രമായിരിക്കുന്നതായി ചിത്രകേതു കണ്ടറിഞ്ഞു. അവൻ കടുന്നീല വസ്ത്രങ്ങളും ഉജ്ജ്വലമായി ശോഭിക്കുന്ന കിരീടവും തോൾക്കാപ്പുകളും അരക്കച്ചയും കൈവളകളും ധരിച്ചു. അരുണാഭമായ നയനങ്ങളോട് കൂടിയ അദ്ദേഹത്തിന്റെ മുഖം മന്ദഹാസം തൂകുന്നതായിരുന്നു. സനത്കുമാരന്മാർ പോലുള്ള മുക്തരായ വ്യക്തികൾ അദ്ദേഹത്തെ വലയം ചെയ്തിരുന്നു. മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ദർശനദ്വസ്ത സമസ്ത കൽബിഷഃ സ്വച്ഛാമലാന്തകരണോऽഭ്യയാന്മുനി പ്രവൃദ്ധഭക്ത്യാ പ്രണയാസുലോചനഃ പ്രഹൃഷ്ടരോമാൻ നമനാ. നമതാദിപുരുഷം. തദ്ദർശനദ്വസ്ത സമസ്ത കിൽബിഷഃ സ്വച്ഛാമലാന്തകരണോऽഭ്യയാന്മുനി പ്രവൃദ്ധഭക്ത്യാ പ്രണയാസുലോചന.
പ്രഹൃഷ്ടരോമാ നമനാദി നമാദി അതിപുരുഷം. ചിത്രകേതു മഹാരാജാവ് പരമോന്നതനായ ഭഗവാനെ കണ്ടയുടനെ എല്ലാ ഭൗതിക മാലിന്യങ്ങളും നീങ്ങി പരിപൂർണ പരിശുദ്ധനായ യഥാർത്ഥ കൃഷ്ണാബോധത്തിൽ സ്ഥിതനായി ഗൗരവം പൂണ്ട് മൗനത്തിലായണ്ട അവന്റെ ശരീരം ഭഗവാനോടുള്ള ഗാഠസ്നേഹത്താൽ രോമാഞ്ചമണിയുകയും കണ്ണുകൾ നീരണിയുകയും ചെയ്തു. അദ്ദേഹം ഗാഠമായ പ്രേമഭക്തിയോടെ യഥാർത്ഥ പരമദിവോത്ത കൃഷ്ണനായ ഭഗവാന് ആദര പ്രണാമങ്ങൾ അർപ്പിച്ചു. ഭാവാർത്ഥമേ ഭക്തി വേദാന്ത സ്വാമിസിലെ തദ്ദർശനധ്വസ്ത സമസ്ത കിൽബിഷ എന്ന വാക്കിനെ ഈ ശ്ലോകത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. ഒരുവൻ പതിവായി പരമദിവോത്ത കൃഷ്ണനായ ഭഗവാനെ ക്ഷേത്രത്തിൽ ദർശിക്കുന്ന വർഷം അവൻ ക്രമേണ ഭൗതിക ആഗ്രഹങ്ങളെല്ലാം ഒഴിഞ്ഞ് ഭഗവാന്റെ വിഗ്രഹാരാധനയ്ക്ക് മാത്രം ക്ഷേത്രം സന്ദർശിക്കുന്നവനായി തീരും. ഒരുവൻ പാപകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്നും മുക്തനായി കഴിയുമ്പോൾ പരിശുദ്ധനാവുകയും ആരോഗ്യമുള്ള മനസ്സോടെ പൂർണ്ണശുദ്ധനായി കൃഷ്ണാബോധത്തിൽ മുന്നേറുകയും ചെയ്യും. ചില പ്രഭുപാദിച്ച് 32ാമത്തെ ശ്ലോകം. ഉത്തമ ശ്ലോക പദാബ്ജ വിഷ്ടരം പ്രേമാസുലോ രൂപമേഹ യന്മുഹു പ്രേമോപരുദ്ധാഖില വർണ്ണ നിർഗമോ നൈവാശകത്വം പ്രസമീഡിതും ചിരം സ ഉത്തമ ശ്ലോക പദാബ്ജ വിഷ്ടരം പ്രേമാസുലേശൈരൂപമേഹ യന്മുഹു പ്രേമോപരുദ്ധാഖില വർണ്ണ നിർഗമോ നൈവാശകത്വം പ്രസമീഡിതും ചിരം. ചിത്രകേതു സ്നേഹവാത്സല്യങ്ങളുടെ കണ്ണുനീരാൽ പരമോന്നതനായ ഭഗവാന്റെ പാദകമലങ്ങളുടെ വിശ്രമപീഠം വീണ്ടും വീണ്ടും നനച്ചു. ഭക്തിയുന്മാദത്താൽ ശബ്ദം സ്തംഭിച്ചതിനാൽ അവന് ഏറെ സമയത്തേക്ക് ഭഗവാന് സമർപ്പിക്കേണ്ട ഉചിതമായ പ്രാർത്ഥനകളുടെ ഒരു അക്ഷരം പോലും ഉച്ചരിക്കുവാൻ കഴിഞ്ഞില്ല. ഭാവാർത്ഥമേ ഭക്തി വേദാന്ത സ്വാമി അക്ഷരമാലയിലെ എല്ലാ അക്ഷരങ്ങളും അവയിൽ ഉപയോഗിച്ചുള്ള വാക്കുകളും പരമദിവോത്ത കൃഷ്ണനായ ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കാൻ ഉദ്ദേശിക്കപ്പെട്ടുള്ളവയാണ്. ചിത്രകേതു മഹാരാജാവിന് അക്ഷരമാലയിലെ എല്ലാ അക്ഷരങ്ങളും ഉപയോഗിച്ച് ഹൃദ്യമായ ശ്ലോകങ്ങൾ ചിട്ടപ്പെടുത്തി ഭഗവാന് പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ അവസരമുണ്ടായെങ്കിലും ഭക്തിന്മാത നിമിത്തം ഏറെ സമയത്തേക്ക് അക്ഷരങ്ങൾ സംയോജിപ്പിച്ച് വാക്കുകളാക്കി പ്രാർത്ഥനകൾ അർപ്പിക്കുവാൻ അവന് കഴിഞ്ഞില്ല. ശ്രീമദ് ഭാഗവത്തിൽ 1:5-22 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ഇദം ഹി പുംസസ്തപസശ്രുതസ്യ വാ ശിഷ്ടസ്യ സൂക്തസ്യ ച ബുദ്ധിദത്തയോ അവിച്യുതോ അർത്ഥകവിഭിർനിരൂപിതോ യത് ഉത്തമ ശ്ലോക ഗുണാനുവർണ്ണനം. ഒരുവനെ ശാസ്ത്രീയമായോ തത്വശാസ്ത്രപരമായോ രാഷ്ട്രീയമായോ സാമ്പത്തികമായോ മറ്റേതെങ്കിലും തരത്തിലോ കഴിവുകളുള്ള വശം അവയ്ക്ക് പരിപൂർണത ലഭിക്കണമെങ്കിൽ അവൻ ശ്രേഷ്ഠമായ കവിതകൾ ചിട്ടപ്പെടുത്തി ഭഗവാന് പ്രാർത്ഥനകൾ സമർപ്പിക്കുകയോ അല്ലെങ്കിൽ സ്വന്തം അഭിരുചികൾ ഏതെങ്കിലും തരത്തിൽ ഉപയോഗിച്ച് ഭഗവത് സേവനത്തിൽ മുഴുകുകയോ ചെയ്യണം. ചിത്രകേതു ഇത് ചെയ്യാൻ ആഗ്രഹിച്ചെങ്കിലും ഹർഷോന്മാദം മൂലം അവൻ അത് സാധിച്ചില്ല. അതുകൊണ്ട് അവന് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിന് മുമ്പ് കുറെ സമയം നിശബ്ദനായി ഇരിക്കേണ്ടി വന്നു. 33ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തതഃ സമാദായ മനോമനീഷയാ ബഭാഷയേ തത്പ്രതിലബ്ധഭാഗസോ നിയമ്യ സർവേന്ദ്രിയ ബാഹ്യവർത്തനം ജഗദ്ഗുരും സാത്വതശാസ്ത്ര വിഗ്രഹം തതഃ സമാദായ മനോമനീഷയാ ബഭാഷയേ തത്പ്രതിലബ്ധഭാഗസോ നിയമ്യ സർവേന്ദ്രിയ ബാഹ്യവർത്തനം ജഗദ്ഗുരും സാത്വതശാസ്ത്ര വിഗ്രഹം. പിന്നീട് ബുദ്ധി കൊണ്ട് മനസ്സിനെ സംയമനത്തിലാക്കി ഇന്ദ്രിയങ്ങളെ ബാഹ്യ വ്യാപാരങ്ങളിൽ നിന്നും നിയന്ത്രിച്ച് അവൻ തന്റെ വികാരങ്ങൾ പ്രകടമാക്കാൻ ഉചിതമായ വാക്കുകൾ വീണ്ടെടുത്തു. പ്രകാരം അവൻ വിശുദ്ധങ്ങളായ ശാസ്ത്രഗ്രന്ഥങ്ങളുടെ ബ്രഹ്മസംഹിത, നാരദ പഞ്ചരാത്രം തുടങ്ങിയ സാത്വത സംഹിതങ്ങൾ മൂർത്തരൂപവും സകലരുടെയും ആധ്യാത്മിക ഗുരുവായ ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുവാൻ ആരംഭിച്ചു. അവൻ തന്റെ പ്രാർത്ഥനകൾ താഴെ പറയും പോലെ സമർപ്പിച്ചു.
ഭാവാർത്ഥന ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ഒരുവനെ ലൗകികമായ വാക്കുകൾ ഉപയോഗിച്ച് ഭഗവാന് പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ കഴിയില്ല. അവൻ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ആധ്യാത്മികമായി പുരോഗതി ആർജിക്കണം. അപ്പോൾ അവനെ ഭഗവാന് പ്രാർത്ഥനകളാക്കുവാൻ അനുയോജ്യമായ പദങ്ങൾ കണ്ടെത്തുവാൻ കഴിയും. ആധികാരികതയുള്ള ഭക്തന്മാർ ആലപിക്കാത്ത ഒരു ഗാനവും ഭഗവാനെ വാഴ്ത്താൻ ആലപിക്കരുത് എന്നും പത്മപുരാണത്തിലെ താഴെ കൊടുത്തിട്ടുള്ള ശ്ലോകം ഉദ്ധരിച്ച് ശ്രീ സനാതന ഗോസ്വാമി നമ്മളെ വിലക്കിയിരിക്കുന്നു. ചില ആൾക്കാരൊക്കെ സ്വന്തമായിട്ട് തന്നെ ഓരോ വരികളിലൊക്കെ ഉണ്ടാവും. ഇവിടെ സനാതന ഗോസ്വാമി പറയുന്നത് എന്താണ്? ഉയർന്ന ഭക്തന്മാര് പ്രാർത്ഥിച്ചിട്ടുള്ള ആ പ്രാർത്ഥനകൾ, കീർത്തനങ്ങൾ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കുവാനായിട്ട് ചൊല്ലാമെന്നാണ് പറയുന്നത്. അവൈഷ്ണവമുഖോദ്ഗീർണം ഭൂതം ഹരികഥാമൃതം ശ്രവണം നൈവ കർത്തവ്യം സർപ്പോച്ഛിഷ്ടം യഥാപയ. വൈഷ്ണവ സ്വഭാവത്തിൽ അടിയുറച്ചിട്ടില്ലാത്ത വ്യക്തികളുടെ വാക്കുകളും ഗാനങ്ങളും നിയമങ്ങളും ക്രമങ്ങളും പാലിക്കാത്തുള്ള ഹരേ കൃഷ്ണ മന്ത്രജവും പരിശുദ്ധ ഭക്തന്മാരാൽ അംഗീകരിക്കപ്പെടില്ല. ഭഗവാന്റെ സച്ചിത് ആനന്ദ ശരീരം മായയാൽ നിർമ്മിക്കപ്പെട്ടതാണെന്ന് ഒരിക്കലും അംഗീകരിക്കില്ലെന്നതാണ് സാത്വത, ശാസ്ത്ര വിഗ്രഹം എന്നീ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ഭക്തന്മാർ ഭാവനാരൂപത്തിൽ ഭഗവാന് പ്രാർത്ഥനകൾ സമർപ്പിക്കുകയില്ല. ഭഗവാന്റെ രൂപത്തിന്റെ അസ്തിത്വത്തെ എല്ലാ വൈദിക സാഹിത്യവും പിന്താങ്ങുന്നു. ഇന്നത്തെ ചിത്രകേതു മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ നാരദ മുനി പറയുകയുണ്ടായി അല്ലെ, ഈ പ്രാർത്ഥനകള് ബ്രഹ്മാവും മഹാദേവനും മറ്റുള്ള ഭക്തന്മാരൊക്കെ ചൊല്ലിയിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രാർത്ഥനകൾ ചൊല്ലുകയാണെങ്കിൽ 7 ദിവസം കൊണ്ട് തന്നെ നിനക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്ന് പറഞ്ഞു കൊടുക്കും. അപ്പോ നമ്മുടെ വൈഷ്ണവ ഗീതങ്ങളൊക്കെ നമുക്ക് നമ്മൾ ചൊല്ലുന്ന എല്ലാ സ്കോളിലുള്ള എല്ലാ കീർത്തനങ്ങളും എന്താണ്? നമ്മുടെ ആചാര്യന്മാര് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് അത് തന്നെയാണ് അല്ലെ. അല്ലാതെ ഓരോരോ പുതിയ പുതിയ ആൾക്കാർ വരുമ്പം അവരുണ്ടാക്കിയ കീർത്തനങ്ങളെല്ലാം അവരുടെ അമ്പലങ്ങളിൽ പാടും. എല്ലായിടത്തും എന്താണ് അല്ലെ, പ്രഭുപാദർ പോലും എല്ലാ ഇടത്തും ആരാണോ ആചാര്യന്മാര് പാടിയിട്ടുള്ളത് അത് തന്നെയാണ് പാടാറ്. പ്രഭുപാദർ തിരുപ്പതിയിൽ പോയിട്ടും ബ്രഹ്മാവ് പാടിയിട്ടുള്ളതാണ്. ഗോവിന്ദമാദി പുരുഷം ഭജാമി എന്ന് പറഞ്ഞിട്ട് ആ ബാലാജിയൊക്കെ സ്തുതിക്കേണ്ട ബാലാജിയെ, തിരുപ്പതി ബാലാജിയെ, വെങ്കടേശ്വരനെ. അപ്പോ ഇവിടെ അതുകൊണ്ട് പറയുന്നു എന്താണ്, നമ്മുടെ ആചാര്യന്മാരുടെ അല്ലെ, അവര് ആചാര്യന്മാരൊക്കെ നമ്മൾ പഠിച്ചു, അവരൊക്കെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണ് അല്ലെ. ഭഗവത് ധാമത്തിൽ വന്നിട്ടുള്ളവരാണ് അവരൊക്കെ. ഭഗവാന്റെ നിത്യ രീതിയിലുള്ളവരാണ് ആചാര്യന്മാരെ, ഗുരുപരമ്പരയിലുള്ളവരൊക്കെ. 34 ചിത്രകേതുർവാച അചിദചിദ സമമതിഭിഃ സാധുഭിർഭവാഞ്ജിതാത്മഭിർഭവദ. വിചിതാസ്തേ അപി ച ഭജതാ കാമാത്മാനം യ ആത്മദോ ആദികരുണഃ. ചിത്രകേതുർവാച അചിദചിദ സമമതിഭിഃ സാധുഭിർഭവാഞ്ജിതാത്മഭിർഭവദ. വിജിതാസ്തേ അപി ച ഭജതാം കാമാത്മാനം യ ആത്മദോ ആദികരുണഃ. ചിത്രകേതു പറഞ്ഞു, അല്ലയോ അജേയനായ ഭഗവാനെ, അങ്ങേ വിജയിക്കുവാൻ ഒരുവനാലും കഴിയില്ലെങ്കിൽ തീർച്ചയായും മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുന്ന ഭക്തന്മാരാൽ അങ്ങ് ജയിച്ചടക്കപ്പെടുന്നു. അവർക്ക് അങ്ങേ അവരുടെ നിയന്ത്രണത്തിലാക്കാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ അങ്ങയിൽ നിന്നും ഭൗതിക നേട്ടം ആഗ്രഹിക്കാത്ത ഭക്തന്മാരിൽ അഹേതുകമായ കാരുണ്യമുള്ളവനാണ് അവർ. തീർച്ചയായും അങ്ങ് സ്വയം അങ്ങയെ അവർക്ക് നൽകുന്നു. അതുകൊണ്ട് തന്നെ അങ്ങേക്കും അങ്ങയുടെ ഭക്തന്മാരുടെ മേൽ പൂർണ്ണ നിയന്ത്രണമുണ്ട്. ഭാവാർത്ഥന ശ്രീ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. ഭഗവാനും ഭക്തന്മാരും
ജയിച്ചടക്കുന്നവരാണ്. ഭഗവാൻ ഭക്തന്മാരാൽ കീഴടക്കപ്പെടുമ്പോൾ ഭക്തന്മാർ ഭഗവാനാൽ കീഴടക്കും. അങ്ങനെ അന്യോന്യം കീഴടക്കുന്നതിനാൽ ഇരുവർക്കും അവരുടെ ബന്ധത്തിൽ നിന്നും അതീന്ദ്രിയ പരമാനന്ദം ലഭിക്കും. പരസ്പരമുള്ള ഈ കീഴടക്കലിന്റെ അത്യുന്നത പരിപൂർണത കൃഷ്ണനാലും ഗോപികമാരാലുമാണ് പ്രദർശനം. ഗോപികമാർ കൃഷ്ണനെയും കൃഷ്ണൻ ഗോപികമാരെയും ജയിക്കും. എപ്പോഴൊക്കെ കൃഷ്ണൻ തന്റെ മുരളിക വായിക്കുന്നുവോ അപ്പോഴൊക്കെ അദ്ദേഹം ഗോപികമാരുടെ മനസ്സ് കീഴടക്കും. ഗോപികമാരെ കാണാതെ അദ്ദേഹത്തിന് സന്തോഷിക്കുവാൻ കഴിയുകയുമില്ലായിരുന്നു. ജ്ഞാനികളെയും യോഗികളെയും പോലുള്ള മറ്റ് അതീന്ദ്രിയർക്ക് പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാനെ ജയിക്കുവാൻ കഴിയില്ല. പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അതിന് കഴിയൂ. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവേ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി. അതിന്റെ ഒരു പേജ് കൂടി ഇല്ല. അത് കുറച്ച് വലിയൊരു ഭാഗത്തിന് ഒരു പേജ് കൂടി അതിന് വേണം. ഒരു പേജ് കൂടി തന്നത് കാണിക്കാം. ഓക്കെ ഓക്കെ അപ്പൊ ആവർത്തന കുറച്ചുകൂടി ഭാഗങ്ങളുണ്ട്, അതോടെ ഞാൻ വായിക്കാം. ഭക്തിവേദാന്ത സ്വാമിസ്വ പ്രഭുപാദ പരിശുദ്ധ ഭക്തരെ സമമതി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. ഏതു പരിതസ്ഥിതിയിലും ഭക്തിയുടെ സേവനത്തിൽ നിന്ന് വ്യതിചലിക്കാത്തവർ എന്നാണ് ഇതിനർത്ഥം. ഭക്തന്മാർ സന്തോഷത്തിലായിരിക്കുമ്പോൾ മാത്രം ഭഗവാനെ ഉപാസിക്കുന്നു എന്നല്ല ഇതിനർത്ഥം. അവർ ദുഃഖത്തിലായിരിക്കുമ്പോഴും അദ്ദേഹത്തെ ആരാധിക്കുന്നു. സന്തോഷവും ദുഃഖവും ഭക്തിയുടെ സേവനത്തിന് വികാരമാകും. അതുകൊണ്ട് ഭക്തിയുടെ സേവനം അഹേതുകീ അപ്രതിഹത, എന്തെങ്കിലും നേടണമെന്ന ലക്ഷ്യമില്ലാത്തതും കാരണമില്ലാത്തതുമാണെന്ന് ശ്രീമദ് ഭാഗവതം പറഞ്ഞു. ഒരു ഭക്തൻ യാതൊരു നേട്ടവും അഭിലഷിക്കാതെ അന്യാഭിലാഷിതാശൂന്യം ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുമ്പോൾ അവന്റെ സേവനം ഒരു ഭൗതികാവസ്ഥയിലും തടസ്സപ്പെടുന്നില്ല. അപ്രതിഹത, അപ്രകാരം ജീവിതത്തിന്റെ ഏത് അവസ്ഥയിലും സേവനം ചെയ്യുന്ന ഒരാൾക്ക് പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ ജീവിച്ചടക്കാൻ സാധിക്കും. ജ്ഞാനികളും യോഗികളും കൃത്രിമമായി ഭഗവാനെ സമനാകാൻ ശ്രമിക്കുമ്പോൾ ഭക്തന്മാർ ഒരിക്കലും സാധ്യമല്ലാത്ത അത്തരം സാഫല്യം അഭിലഷിക്കുന്നില്ല എന്നതാണ് ഭക്തന്മാരും ജ്ഞാനികളും യോഗികളുമായ മറ്റ് അതീന്ദ്രിയവാദികളും തമ്മിലുള്ള പ്രത്യേക വ്യത്യാസം. പരമോന്നതനായ ഭഗവാന്റെ ശാശ്വതനായ സേവകൻ എന്നതാണ് തങ്ങളുടെ പദവിയെന്നും ഒരിക്കലും അദ്ദേഹത്തിന് സമനാകാൻ ശ്രമിക്കരുതെന്നും ഭക്തന്മാർക്ക് അറിയാം. അതിനാൽ അവർ സമമതി അഥവാ ജിതാത്മാവ് എന്ന് വിളിക്കപ്പെടുന്നു. അവർ ഭഗവാന് സമനാവുക എന്ന ആശയത്തെ വെറുക്കുന്നു. അവർക്ക് ഭഗവാന് തുല്യനാകണമെന്ന ആർത്തി പൂണ്ട ആഗ്രഹമില്ല. മറിച്ച് എല്ലാ ഭൗതിക യാതനകളിൽ നിന്നും മോചിതരാകണമെന്നതാണ് അവരുടെ ആഗ്രഹം. അതിനാൽ അവരെ നിഷ്കാമികൾ
ആഗ്രഹഹീനരെന്ന് വിളിക്കുന്നു. ഒരു ജീവസത്തയ്ക്ക് ആഗ്രഹങ്ങളില്ലാതെ നിലനിൽക്കാനാകും. പക്ഷെ ഒരിക്കലും സഫലമാക്കാൻ സാധ്യതയില്ലാത്ത ആഗ്രഹങ്ങളെ കാമം, ദുരാഗ്രഹം എന്ന് വിളിക്കുന്നു. കാമസ്തസ്തേർ ധൃതജ്ഞാന, കാമാർത്തി മൂലം അഭക്തർക്ക് അവരുടെ ബുദ്ധി നഷ്ടപ്പെടുന്നു. അപ്രകാരം അവർക്ക് പരമോന്നതനായ ഭഗവാനെ ജയിക്കാൻ കഴിയാതാകുന്നു. അതേസമയം അത്തരം അനഭിലഷണീയങ്ങളായ മോഹങ്ങളിൽ നിന്നും മോചിതരായ ഭക്തർക്ക് ഭഗവാനെ ജയിച്ചടക്കാൻ കഴിയുന്നു. ജയിച്ചടക്കുകയും ചെയ്യുന്നു. ജയിച്ചടക്കാൻ കഴിയുന്നു. അത്തരം ഭക്തന്മാർ പരമദിവ്യ പുരുഷനായ ഭഗവാനെ ജയിച്ചടക്കുകയും ചെയ്യുന്നു. അവർ പരിശുദ്ധരാകിയാൽ എല്ലാ ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും മുക്തരാകിയാൽ പരമോന്നതനായ ഭഗവാന് പരിപൂർണമായും ആത്മസമർപ്പണം ചെയ്യുന്നു. അതിനാൽ ഭഗവാൻ അവരെ ജയിച്ചടക്കുന്നു. അത്തരം ഭക്തന്മാർ ഒരിക്കലും മോശം കാക്ഷിക്കില്ല. അവർ ഭഗവാന്റെ പാദകമലങ്ങളിൽ സേവനം ചെയ്യാൻ മാത്രം ഇച്ഛിക്കുന്നു. പ്രതിഫലം പ്രതീക്ഷിക്കാത്ത ഭഗവത് സേവനം ചെയ്യുന്നതിനാൽ അവർ ഭഗവാന്റെ കാരുണ്യം പിടിച്ചടക്കുകയും തന്റെ ദാസന്മാർ ഭൗതിക ലാഭം കാക്ഷിക്കാതെ തന്നെ സേവിക്കുന്നത് കാണുന്ന ഭഗവാൻ സ്വാഭാവികമായും അവർക്ക് കീഴടങ്ങുകയും ചെയ്യുന്നു. ഭക്തന്മാർ എല്ലായ്പ്പോഴും സേവനത്തിൽ മുഴുകുന്നു. സവൈമന കൃഷ്ണ പദാരവിന്ദയോർ വജാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. അവരുടെ ഇന്ദ്രിയങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന്റെ സേവനങ്ങളിൽ മുഴുകുന്നു. അങ്ങനെയുള്ള ഭക്തി നിമിത്തം ഭഗവാൻ തന്റെ ഭക്തർക്ക് അവർ ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കാൻ കഴിയും വിധം തന്നെ നൽകുന്നു. തീർച്ചയായും ഭക്തന്മാർക്ക് സേവനം ചെയ്യുക എന്നതൊഴിച്ച് മറ്റൊരു ലക്ഷ്യവുമില്ല. ഒരു ഭക്തൻ പൂർണ്ണമായും ആത്മസമർപ്പണം ചെയ്യുകയും അവന് ഭൗതിക ലാഭ പ്രതീക്ഷ ഇല്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ ഭഗവാൻ നിശ്ചയമായും സേവനം ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും നൽകും. സ്വന്തം ഭക്തന്മാരാൽ കീഴടക്കപ്പെടുമ്പോഴത്തെ ഭഗവാന്റെ അവസ്ഥ ഇതാണ്. ശ്രീല പ്രഭുപാദ് കി ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാനേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് കി ജയ്. ഗുരുപരാജ് കി ജയ്. നിതായ ഗുരു പ്രേമാനന്ദേ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നാരദ മുനി പറഞ്ഞ പ്രകാരം ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ചത് കൊണ്ട് തന്നെ ആ പ്രാർത്ഥനകൾ അർപ്പിക്കുകയും അദ്ദേഹത്തിന് അതുപോലുള്ള ഗുണം ലഭിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ചിത്രകേതു മഹാരാജാവ് വിദ്യാധരന്മാരുടെ ലോകത്തേക്ക് ഉയർത്തപ്പെട്ടു. അവിടെ വെച്ച് ഭഗവാന്റെ ദർശനം ലഭിക്കുകയും ഭഗവാന് പ്രാർത്ഥനകളും അർപ്പിച്ചതിനെ കുറിച്ചുമാണ് പറഞ്ഞത്. ഭഗവാനെ ഏറ്റവും എളുപ്പത്തില് സംതൃപ്തനാക്കാൻ, സന്തോഷിപ്പിക്കുവാനായിട്ട് കഴിയുന്നതാണ് പ്രാർത്ഥനകൾ. അല്ലെ, ധാരാളം പ്രാർത്ഥനകൾ, വൈഷ്ണവ ഗീതങ്ങൾ നമുക്ക് കാണാം. വൈഷ്ണവ ഗീതങ്ങളും ഓരോരോ ഭക്തന്മാരുടെയും പ്രാർത്ഥനകൾ, അല്ലെ, നരോത്തമദാസ് ഠാക്കൂർ, ഭക്തി വിനോദ്, അങ്ങനെ ധാരാളം ഭക്തന്മാർ അവർ കൂടി പാടിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ അല്ലെ. ആ പ്രാർത്ഥനകൾ നമുക്കും അർപ്പിക്കാം. പ്രഭാതിൽ പറയുന്നു, നമുക്ക് ശരിയായ രീതിയിൽ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ സാധിക്കില്ലെങ്കിൽ എന്താണ്, ആ ശുദ്ധ ഭക്തന്മാർ പാടിയിട്ടുള്ള പ്രാർത്ഥനകള് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം അല്ലെ. അവരുടെ പ്രാർത്ഥനകളിൽ നിന്നും ഒരിക്കലും ഓരോരോ വിവിധ ആവശ്യങ്ങൾ വേണം എന്നുള്ള കാര്യങ്ങളുണ്ടാകും. സാധാരണ ആൾക്കാരൊക്കെ അമ്പലങ്ങളിലൊക്കെ പോയാല് അവരുടെ ഓരോരോ ആവശ്യങ്ങളും ആവലാദികളും പരാതികളൊക്കെ ഭഗവാനോട് അല്ലെ. എന്നാൽ എല്ലാ പ്രാർത്ഥനകളും നരോത്തമദാസ് ഠാക്കൂർ, ഭക്തി വിനോദ്, അവരുടെയൊക്കെ പ്രാർത്ഥനകൾ നോക്കിയാൽ കാണാൻ സാധിക്കും ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യാൻ സാധിക്കണം അല്ലെ. അത്രയും എന്താ പറയാ, എന്ത് ചെറിയ നിസാര ജീവിയായി കഴിഞ്ഞാലും അപ്പോഴും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ സാധിക്കണം. അങ്ങനെയൊക്കെ ഒരു ഭക്തി വിനോദ ഠാക്കൂറിന്റെ ഓരോ കീർത്തനങ്ങളിലൊക്കെ പറയുന്നു, ഏതെങ്കിലും ഭക്തന്റെ
വീട്ടിലുള്ള എന്തെങ്കിലും ഒരു ജീവിയായിട്ടെങ്കിലും ജനിച്ചാൽ മതി എന്ന് പറയും. എന്താണ് ആ ഭക്തന്റെ വീട്ടിൽ നിന്നും ഭഗവാനെ കുറിച്ച് സ്തുതിക്കുന്നു, ഇതൊക്കെ ഭഗവാനെ ജനിക്കുന്നതും ഇതൊക്കെ കേൾക്കാം. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ജന്മമാകുന്നുണ്ടെങ്കിൽ തന്നെ അതൊരു ഭക്തന്റെ വീട്ടിലുള്ള ഒരു കുറയായിട്ടോ അല്ലെ അങ്ങനെ എന്തെങ്കിലും ഒരു ജീവിയായിട്ട് മാറിയാലും മതി. അങ്ങനെയും കാര്യം നിൽക്കുന്നു. ഓരോരോ പ്രാർത്ഥന നരോത്തമദാസ് താക്കൂറിന്റെ ആയാലും പ്രാർത്ഥനകളൊക്കെ അതില് നരോത്തമദാസ് താക്കൂറും ഭഗവാന്റെ കാരുണ്യത്തിനായിട്ട് പ്രാർത്ഥന. അങ്ങനെ ഓരോരോ വൈഷ്ണവാചാര്യന്മാരുടെ കീർത്തനങ്ങൾ നോക്കിയാലും അതിലൊക്കെ എന്താണ് ഭഗവാനെ ഭക്തിയുത സേവനങ്ങൾ നൽകണം, അങ്ങയുടെ കാരുണ്യം കാണിക്കണം എന്ന് മാത്രമേ അവര് പ്രാർത്ഥിക്കുന്നു. അപ്പോഴും പറയുന്നു ഇങ്ങനെയുള്ള പ്രാർത്ഥനകള് നമുക്കും ഭഗവാന് സമർപ്പിക്കാം അല്ലെ. പ്രത്യേകിച്ചും ഈ പുരുഷോത്തമ മാസത്തില് ധാരാളം പ്രാർത്ഥനകൾ, ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ധാരാളം പ്രാർത്ഥനകൾ, സ്തുതികൾ അല്ലെ. ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ, കുന്തി മഹാറാണിയുടെ പ്രാർത്ഥന, ഭീഷ്മപിതാമഹന്റെ പ്രാർത്ഥന, അങ്ങനെ അനേകം അല്ലെ ധാരാളം. നേരത്തെ വിക്രാസുരന്റെ പ്രാർത്ഥനകൾ നമ്മളെടുത്തു, ചിത്രകേതു മഹാരാജാവിന്റെ പ്രാർത്ഥനകൾ, അതുപോലെ ധാരാളം പ്രാർത്ഥനകളും അല്ലെ, ബ്രഹ്മാവിന്റെ പ്രാർത്ഥനകൾ. അപ്പൊ ഇതിങ്ങനെ ധാരാളം ഭക്തന്മാർ ചൊല്ലിയിട്ടുള്ള പ്രാർത്ഥനകളുണ്ട്. അതൊക്കെ നമുക്കും പ്രാർത്ഥിക്കാം ഭഗവാന് മുന്നില് നമുക്കും അത് സമർപ്പിക്കാം എന്ന് പറയുന്നു. ഇവിടെ നാരദമുനി നേരത്തെ പറഞ്ഞു കൊടുക്കുന്നതിന്റെ മുന്നേ തന്നെ പറയുന്നുണ്ടായി, ഞാൻ നിനക്കൊരു മന്ത്രം ഉപദേശിച്ചു തരാം, ഒരു പ്രാർത്ഥന ഉപദേശിച്ചു തരാം. ഈ പ്രാർത്ഥനകൾ നേരത്തെ മഹാദേവനും ബ്രഹ്മാവും മറ്റുള്ള ഉയർന്ന ഭക്തന്മാരൊക്കെ ചൊല്ലിയിട്ടുള്ളതാണ്, അവർക്കൊക്കെ അതിന്റെ പ്രയോജനം ലഭിച്ചിട്ടുള്ളതാണ് എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അതുപോലെ നിനക്കും ഈ പ്രാർത്ഥനകൾ ചൊല്ലുകയും 7 ദിവസം കൊണ്ട് തന്നെ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയും ചെയ്യുമെന്നും നാരദമുനി പറയുന്നത് അത് ഇവിടെ സത്യമായിട്ട് തീരുകയുണ്ടായി അല്ലെ. 7 ദിവസം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഉപരിലോകത്തില് അല്ലെ വിദ്യാധരന്മാരുടെ ലോകത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിച്ചു എന്നുള്ളത്. അവിടെ വെച്ചിട്ട് ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുകയും പിന്നീട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയുണ്ടായിരുന്നു. ഇവിടെ പറയുന്നു, ഒരു ഭക്തൻ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുമ്പോൾ, ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ ഭക്തന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാൻ നൽകും. അവൻ പ്രത്യേകമായിട്ട് ഭഗവാനോട് ഭൗതിക ആവശ്യങ്ങളൊന്നും ഒരിക്കലും ആവശ്യപ്പെടുകയില്ല എന്നത്. എന്നാൽ ആഗ്രഹിക്കാതെ തന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഭക്തിയുത സേവനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എല്ലാം തന്നെ ഭഗവാൻ അനുവദിച്ചു നൽകും. എന്നാൽ ഭക്തിക്ക് തടസ്സങ്ങളായിട്ടുള്ള ഒന്നും തന്നെ നൽകുകയുമില്ല എന്നത്. പ്രഭാതരുടെ മധ്വാചാര്യർ പറയുന്ന കാര്യങ്ങൾ പറയുന്നു, ഒരു കർമ്മിയുടെ ഭൗതിക ഐശ്വര്യവും ഭക്തന്റെ ഭൗതിക ഐശ്വര്യവും ഒരേ നിലയിലല്ല എന്ന് പറയുന്നു. അതാണ് കർമ്മിയുടെ ഭൗതിക ഐശ്വര്യങ്ങളൊക്കെ എന്താണ്, അവന്റെ സമ്പത്തും മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്താണ്, അവന്റെ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് അത് ഉപയോഗിക്കും അല്ലെ. അതിനെ കൊണ്ട് ധാരാളം കാര്യങ്ങൾ വാങ്ങിച്ച് കഴിക്കും അല്ലെ, പലതരത്തിലുള്ള ആഡംബരങ്ങൾ ചെയ്യും, ഇതൊക്കെ അല്ലെ. എന്നാൽ ഒരു ഭക്തനാണെങ്കിൽ എന്താണ്, അവന്റെ സമ്പത്തൊക്കെ ഉപയോഗിക്കും. എന്തിനാണ്, ഭഗവാന് നല്ല നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും, ഭഗവാന് നല്ല വസ്ത്രങ്ങളൊക്കെ അണിയിക്കും, ആഭരണങ്ങളൊക്കെ അണിയിക്കും, ഭഗവാന് അങ്ങനെ ഡെക്കറേഷന് വേണ്ടിയിട്ടും അല്ല മറ്റു നിവേദ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഇതിനൊക്കെ ആ ധനം ചെലവഴിക്കും. ഇതാണ് അതുപോലെ തന്നെ ഉയർന്ന ഭക്തന്മാരൊക്കെ അവരൊക്കെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നു അല്ലെ. ധാരാളം ഭക്തന്മാർക്ക് അവിടെ വരാനും ഭഗവാനോട് പ്രാർത്ഥിക്കുവാനും ഒക്കെ സാഹചര്യങ്ങൾ ഉണ്ടാക്കും അല്ലെ. എന്നാൽ ഒരു കർമ്മിയായിട്ടുള്ള ഒരു വ്യക്തി വലിയ മണിമാളികകളും കൊട്ടാരങ്ങളൊക്കെ നിർമ്മിച്ചിട്ട് അത് മറ്റുള്ളവരെ കാണിക്കുവാനായിട്ട് അവിടെ വെക്കും അല്ലെ. അദ്ദേഹം പോലും ചിലപ്പോഴും അതിന്റെ അദ്ദേഹം ഗൾഫിലൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ അവര് ആ സ്വന്തം വീട്ടില് അല്പകാലമൊക്കെ നിന്നിട്ട് വീണ്ടും ഗൾഫിലേക്ക് പോകും അല്ലെ. പിന്നെ അവിടെ ജോലിക്കാരുന്ന വാച്ച്മാനൊക്കെയാണ് ആ വീട്ടില് കഴിയുക അല്ലെ. അപ്പൊ ഇങ്ങനെ കർമ്മികളിലുള്ള ഭൗതിക ഐശ്വര്യങ്ങൾ അവര് തങ്ങളുടെ തന്നെ ഇന്ദ്രിയാസ്വാദനത്തിന് ഉപയോഗിക്കുന്നത്. എന്നാൽ ഭക്തന്മാർക്ക് ഭൗതിക സമ്പത്തുണ്ടായാലും അതൊക്കെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഇപ്പൊ നേരത്തെ പറഞ്ഞു സംഘർഷണ ഭഗവാനെയാണ് ചിത്രകേതു മഹാരാജാവ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്.
ശേഷം ഭഗവാനിൽ പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാനിൽ ശരണം പ്രാപിച്ചതിനു ശേഷം താനൊരു താമരപ്പൂവിന്റെ വെളുത്ത നാരിന് തുല്യം ശുഭ്രമായിരിക്കുന്നതായ ചിത്രകേതു കണ്ടു. അവൻ കടും നീല വസ്ത്രങ്ങളും ഉജ്ജ്വലമായി ശോഭിക്കുന്ന കിരീടവും കൊഴക്കാപ്പുകളും മരക്കച്ചയും കൈവളകളും ധരിച്ചു. അരുണാഭമായ നയനങ്ങളോട് കൂടിയ അദ്ദേഹത്തിന്റെ മുഖം മന്ദവാസം തോന്നുന്നതായിരുന്നു. സനത്കുമാരൻ പാരപ്പുള്ള മുക്തരായ വ്യക്തികൾ അദ്ദേഹത്തെ വലയം ചെയ്തിരുന്നു. ചിത്രകേതു മഹാരാജാവ് പരമോന്നതനായ ഭഗവാനെ കണ്ടയുടനെ എല്ലാ ഭൗതിക മാലിന്യങ്ങളും നീ പരിപൂർണ പരിശുദ്ധനായി യഥാർത്ഥ കൃഷ്ണാഭവത്തിൽ സ്ഥിതനായി. അദ്ദേഹത്തിന്റെ എല്ലാ ഭൗതിക മാലിന്യങ്ങളും എല്ലാ ദുഃഖങ്ങളും നേരത്തെ ദുഃഖിച്ചിരിക്കുന്നതായിരുന്നു തന്റെ മകൻ നഷ്ടപ്പെട്ടതിന്. അങ്ങനെയുള്ള എല്ലാ ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളും എല്ലാ ആഗ്രഹങ്ങളും എല്ലാം ഇല്ലാതായി തീർന്നു ഭഗവാനെ ദർശിച്ചതോടെ. ഗൗരവം കൊണ്ട് മൗനത്തിലാണ്ട് അവന്റെ ശരീരം ഭഗവാനോടുള്ള ഗാഠസ്നേഹത്താൽ രോമാഞ്ചമണിയും കണ്ണുകൾ നീരണിയും അദ്ദേഹം ഗാഠമായ പ്രേമഭക്തിയോടെ യഥാർത്ഥ പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാനെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുകയുണ്ടായി. ഭഗവാന്റെ ദർശനം ലഭിക്കുകയുണ്ടായി. അല്ലെ, ഇതൊന്നും പറയാൻ സാധിച്ചില്ല. പ്രാർത്ഥനകളൊന്നും ആ സമയത്ത് ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നും വരികയുണ്ടായില്ല. ഒരു പദങ്ങളും വരികയുണ്ടായില്ല എന്നത് ആ ഭഗവാനെ കണ്ടിട്ട് അവിടെ അത്ഭുതപ്പെട്ടു നിന്ന് പോവുകയുണ്ടായിരുന്നു. പറയുന്നു, തദ്ദർശനധ്വസ്ത സമസ്ത കിൽബിഷ എന്ന വാക്കിന് ഈ ശ്ലോകത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. ഒരുവൻ പതിവായി പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാനെ ക്ഷേത്രത്തിൽ ദർശിക്കുന്ന പക്ഷം അവൻ ക്രമേണ ഭൗതികാഗ്രഹങ്ങളെല്ലാം ഭഗവാന്റെ വിഗ്രഹാരാധനയ്ക്ക് മാത്രം ക്ഷേത്രം സന്ദർശിക്കുന്നവനായി തീരും. ഒരുവൻ പാപകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് മുക്തനായി കഴിയുമ്പോൾ പരിശുദ്ധനാവുകയും ആരോഗ്യമുള്ള മനസ്സോടെ പൂർണ്ണശുദ്ധനായി കൃഷ്ണാവബോധത്തിൽ മുന്നേറുകയും ചെയ്യും. എന്താ പറയുന്നത്? ഒരാള് എപ്പോഴും പതിവായിട്ട് ക്ഷേത്രത്തില് ഭഗവാനെ ദർശിച്ചു കൊണ്ടേയിരിക്കുമ്പോഴെന്താണ് ക്രമേണ അദ്ദേഹത്തിന്റെ ആ ശ്രദ്ധ മുഴുവനായിട്ടും ഭഗവാനിലായിത്തീരും. അല്ലെ, അങ്ങനെ മറ്റുള്ള ഭൗതിക ആഗ്രഹങ്ങളെല്ലാം ഇല്ലാതായിത്തീരുന്നു. എന്നിട്ട് ഭഗവാന്റെ സേവനങ്ങൾക്കായിട്ടും ഭഗവാന്റെ വിഗ്രഹാരാധനയ്ക്കായിട്ടും മാത്രം ക്ഷേത്രം സന്ദർശിക്കുന്നതിനായി തീരുകയും ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ എല്ലാ പാപഫലങ്ങളിൽ നിന്നും മുക്തനായി തീരുകയും പരിശുദ്ധനാവുകയും ഭഗവാന്റെ സേവനത്തിൽ എപ്പോഴും ഏർപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. ഭഗവാനെ ദർശിക്കുമ്പോഴാണ് അല്ലെ, ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപം പതിവായി ദർശിച്ചാൽ തന്നെ നമ്മുടെ എല്ലാ പാപങ്ങളും തീരുകയും നമുക്ക് ഭഗവാന്റെ ആകർഷണം ഉണ്ടാവുകയും ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടാവുകയും കൂടുതലായിട്ട് ചെയ്യാൻ കഴിയുകയും ചെയ്യുമെന്ന് പ്രഭുപാദനും പറയുന്നു. മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം പറയുന്നു, ചിത്രകേതു സ്നേഹവാത്സല്യങ്ങളുടെ കണ്ണുനീരാൽ പരമോന്നതനായ ഭഗവാന്റെ പാദകമലങ്ങളുടെ വിശ്രമപീഠം വീണ്ടും നമിച്ചു. ഭക്തിന്മാദത്താൽ ശബ്ദം സ്തംഭിച്ചതിനാൽ അവന് ഏറെ സമയത്തേക്ക് ഭഗവാനെ സമർപ്പിക്കേണ്ട ഉചിതമായ പ്രാർത്ഥനകളിൽ ഒരക്ഷരം പോലും ഉച്ചരിക്കുവാൻ കഴിഞ്ഞില്ല. ആ ഭഗവാനെ കണ്ടിട്ടുള്ള ആ സന്തോഷത്തില് അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീര് വന്നു. അതൊക്കെ ഭഗവാന്റെ പാദം നനച്ചു, പാദം കഴുകുന്നു. അദ്ദേഹത്തിന് ആ ഭഗവാനെ കണ്ടിട്ട് ശബ്ദമൊക്കെ സ്തംഭിച്ചു പോയി. പിന്നെ ഒന്നും ഉച്ചരിക്കുവാനായിട്ട് പ്രാർത്ഥനകളൊന്നും അദ്ദേഹത്തിനോട് ഒന്നും പറയാനായിട്ടും പ്രാർത്ഥനകൾ അർപ്പിക്കുവാനായിട്ടോ സാധിച്ചില്ല. പ്രവാചകരോട് പറയുന്നു, അക്ഷരമാലയിലെ എല്ലാ അക്ഷരങ്ങളും ഉപയോഗിച്ചുള്ള വാക്കുകളും പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാന് പ്രാർത്ഥന അർപ്പിക്കുവാൻ ഉദ്ദേശിക്കപ്പെട്ടുള്ളതാണ്.
ചിത്രകേതു മഹാരാജാവിന് അക്ഷരമാലയിലെ എല്ലാ അക്ഷരങ്ങളും ഉപയോഗിച്ച് ഹൃദ്യമായ ശ്ലോകങ്ങൾ ചിട്ടപ്പെടുത്തി ഭഗവാന് പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ അവസരമുണ്ടായെങ്കിലും ഭക്തന്മാരിൽ നിന്നിട്ട് നേരെ സമയത്തേക്ക് അക്ഷരങ്ങൾ സംയോജിച്ച് വാക്കുകളാക്കി പ്രാർത്ഥനകൾ അർപ്പിക്കുവാൻ അവന് കഴിഞ്ഞില്ല. എന്താ പറയുന്നത്, ഇവിടെ അക്ഷരമാലയിലുള്ള എല്ലാ അക്ഷരങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ള കാര്യങ്ങളെ കുറിച്ച് പറയാനല്ല, ഭഗവാനെ സ്തുതിക്കുവാനാണ് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ ആ ഒരു സാഹചര്യത്തില് ചിത്രകേതു മഹാരാജാവിന് ഒന്നും തന്നെ ചെയ്യാനായിട്ട്, പ്രാർത്ഥനകൾ അർപ്പിക്കുവാനായിട്ട് സാധിച്ചില്ല. ഇതിൽ പറയുന്നു, ശ്രീമദ് ഭാഗവതം പറയുന്നത്, ഒരുവന് ശാസ്ത്രീയമായ, തത്വശാസ്ത്രപരമായ, രാഷ്ട്രീയമായ, സാമ്പത്തികമായ മറ്റേതെങ്കിലും തരത്തിലുള്ള കഴിവുള്ള അവയ്ക്ക് പരിപൂർണത ലഭിക്കണമെങ്കിൽ അവൻ ശ്രേഷ്ഠമായ കവിതകൾ ചിട്ടപ്പെടുത്തി ഭഗവാൻ പ്രാർത്ഥനകൾ സമർപ്പിക്കുക, അല്ലെങ്കിൽ സ്വന്തം അഭിരുചികൾ ഏതെങ്കിലും തരത്തിൽ ഉപയോഗിച്ച് ഭഗവത് സേവനത്തിൽ മുഴുകുകയോ ചെയ്യണം. ചിത്രകേതു ചെയ്യാൻ ആഗ്രഹിച്ചുവെങ്കിലും ഹർഷോന്മാദം മൂലം അവൻ അതിന് സാധിച്ചില്ല. അതുകൊണ്ട് അവന് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നതിന് മുമ്പ് കുറെ സമയം നിശബ്ദനായിരിക്കേണ്ടി വന്നു. പറയുന്നു, ഒരാൾക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ എന്താണ്, അത് ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. എന്തൊക്കെ കഴിവുകളുണ്ടോ അതൊക്കെ ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. അതുപോലെ തന്നെ പല ആൾക്കാർക്കും ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ എഴുതാനുണ്ടാവും, അല്ലെങ്കിൽ പാടാൻ അറിയുന്നവരുണ്ടാവും അല്ലെ. ഇതൊക്കെ എന്തിനാണ്? ഭഗവാനെ കുറിച്ച് കീർത്തിക്കുവാനായിട്ട്. അതുപോലെ തന്നെ ചിത്രങ്ങൾ വരയ്ക്കുന്നവർ ഭഗവാന്റെ ചിത്രങ്ങൾ വരയ്ക്കുക. അതുപോലെ ഓരോരോ കഴിവുകളുണ്ടെങ്കിലും അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാനെ കുറിച്ച് ഓർക്കാനും ഭഗവാനെ കുറിച്ച് സ്തുതിക്കുവാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കണം. എന്നാലാണ് അതിന്റെ യഥാർത്ഥ പരിപൂർണത ലഭിക്കുക എന്നാണ് പറയുന്നത്. 33-ാമത്തെ പറഞ്ഞു, പിന്നീട് ബുദ്ധി കൊണ്ട് മനസ്സിനെ സംയമനത്തിലാക്കി ഇന്ദ്രിയങ്ങളെ ബാഹ്യ വ്യാപാരങ്ങളിൽ നിന്ന് നിയന്ത്രിച്ചു അവൻ തന്റെ വികാരങ്ങൾ പ്രകടമാക്കാൻ ഉചിതമായ വാക്കുകൾ വന്നത്. അപ്രകാരം അവൻ വിശുദ്ധങ്ങളായ ശാസ്ത്രഗ്രന്ഥങ്ങളുടെ ബ്രഹ്മസംഹിത, നാരദ പഞ്ചരാത്രം തുടങ്ങിയ തത്വസംഹിത മൂർത്തരൂപവും സകലരുടെയും ആധ്യാത്മികരുമായ ഭഗവാൻ പ്രാർത്ഥനകൾ അർപ്പിക്കുവാൻ ആരംഭിച്ചു. അവൻ തന്റെ പ്രാർത്ഥനകൾ താഴെ പറയും പോലെ സമർപ്പിച്ചു. മറ്റുള്ള ആചാര്യന്മാർ പാടിയിട്ടുണ്ട് അല്ലെ, ബ്രഹ്മാവ്, നാരദർ, ഇവരൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ് അല്ലെ. ബ്രഹ്മാവ് ഉദ്ദേശിച്ചുള്ളത് ബ്രഹ്മസംഹിത, നാരദ പഞ്ചരാത്രം, നാരദർ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയുള്ള ഉയർന്ന വ്യക്തികളൊക്കെ ചൊല്ലിയിട്ടുള്ള അവരുടെ പ്രാർത്ഥനകളൊക്കെ ഓർക്കുകയും അതൊക്കെ ചൊല്ലുകയും ചെയ്തതെന്നാണ് പറയുന്നത്. പ്രവാചകനൊക്കെ പറയുന്നു, ഒരുവനെ ഈ ലൗകികമായ വാക്കുകൾ ഉപയോഗിച്ച് ഭഗവാന് പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ കഴിയും. അവൻ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ആധ്യാത്മികമായി പുരോഗതി ആർജിക്കണം. അപ്പോൾ അവന് ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിക്കുവാൻ അനുയോജ്യമായ പദങ്ങൾ കണ്ടെത്താൻ. ആധികാരികതയുള്ള ഭക്തന്മാർ ആലപിക്കാത്ത ഒരു ഗാനവും ഭഗവാന് വാഴ്ത്താൻ ആലപിച്ചിരിക്കുന്നു. പത്മപുരാണത്തിലെ താഴെ കൊടുത്തുള്ള ശ്ലോകം ഉദ്ധരിച്ച് സനാതന പറയുന്നു, നമ്മളെ വിലക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ആചാര്യന്മാരൊക്കെ പാടിയിട്ടുള്ളത് നമുക്ക് പാടാം, അങ്ങനെയുള്ള കീർത്തനങ്ങളൊക്കെ. അല്ലാതെ എന്താ പറയുന്നത്, നമുക്ക് ലൗകികമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് പ്രാർത്ഥനകൾ സമർപ്പിക്കുവാൻ കഴിയില്ല എന്നാണ്. ഭഗവാന്റെ നാമരൂപ ഗുണലീലം ഇതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ് അല്ലെ. അങ്ങനെയുള്ള അതീന്ദ്രിയ തലത്തിലുള്ള വ്യക്തികളാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ. അവര് പാടിയിട്ടുള്ളത്, അവർ എഴുതിയിട്ടുള്ള കീർത്തനങ്ങളൊക്കെ നമുക്ക് ചൊല്ലാം, അതൊക്കെ ഭഗവാന് സമർപ്പിക്കാം. അവൈഷ്ണവീർണം ഭൂതം ഹരികതാമതം ശ്രവണം നൈവ കർത്തവ്യം സത്വോചിതം. വൈഷ്ണവ സ്വഭാവത്തിൽ അടിയുറച്ചിട്ടില്ലാത്ത വ്യക്തികളുടെ വാക്കുകളും ഗാനങ്ങളും നിയമങ്ങളും ക്രമങ്ങളും പാലിക്കാതെയുള്ള ഹരേ കൃഷ്ണ മന്ത്രജവും പരിശുദ്ധ ഭക്തന്മാരാൽ അംഗീകരിക്കപ്പെടുന്നു. ഭഗവാന്റെ സച്ചിത് ആനന്ദ ശരീരം മായയാൽ നിർമ്മിക്കപ്പെട്ടതാണ്, ഒരിക്കലും അംഗീകരിക്കില്ലെന്നാണ് സാത്വത ശാസ്ത്ര വിഗ്രഹം എന്നീ വാക്കുകൾ സൂചിപ്പിക്കുന്നു. ഭക്തന്മാർ ഭാവന രൂപത്തിൽ ഭഗവാന് പ്രാർത്ഥനകൾ സമർപ്പിക്കുകയില്ല. ഭഗവാന്റെ രൂപത്തിന്റെ അസിദ്ധത്തെ എല്ലാ വൈദിക സാഹിത്യവും പിന്താങ്ങുന്നു. ഭഗവാൻ മനോഹരമായിട്ടുള്ള രൂപമുണ്ട് അല്ലെ, അതിനെ സ്തുതിച്ചുകൊണ്ട് ബ്രഹ്മാവ് മറ്റും ശ്രീമദ് ഭാഗവതത്തിലും ഒക്കെ അനേകം ശ്ലോകങ്ങൾ കാണും അല്ലെ. ഭഗവാനെ മനോഹരമായിട്ടുള്ള രൂപമുണ്ട്, ആ മനോഹരമായിട്ടുള്ള രൂപത്തെയൊക്കെ വാഴ്ത്തിക്കൊണ്ടാണ് ഭക്തന്മാര് പ്രാർത്ഥനകളെ. അപ്പൊ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. അപ്പൊ നമുക്ക് ആ പുരുഷോത്തമ മാസത്തിലെ പ്രാർത്ഥനകൾ നമുക്ക് ആസ്വദിച്ചെടുക്കാം.
ഹരേ കൃഷ്ണ. 15-ാം അധ്യായം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അഥ പഞ്ചദശോऽധ്യായഃ പുരുഷോത്തമയോഗഃ. ശ്രീഭഗവാനുവാച ഊർധ്വമൂലമധഃ ശാഖम् അശ്വത്ഥം പ്രാഹുരव्ययम् ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിദ്. അധഃശൂർധ്വം പ്രസൃതാസ്തസ്യ ശാഖാ ഗുണപ്രവൃദ്ധാ വിഷയപ്രബലാഃ. അധശ്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ന രൂപമസ്യേക തഥോപലിഭ്യത്തെ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ. അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ. തതഃ പദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി ഭൂയഃ. തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യതഃ പ്രവൃത്തി പ്രസൃതാ പുരാണി. നിർമാനമോഹാജിതസംഗദോഷ അധ്യാത്മനിത്യാ വിനിവൃത്തകാമാഃ. ദ്വന്ദ്വൈർവിമുക്താ സുഖദുഃഖസഞ്ജ്ഞൈ ഗച്ഛന്ത്യമൂഢാഃ പദമവ്യയം തത്. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ. യദ്ഗത്വാ ന നിവർത്തന്തെ തത്ധാമപരമം മമ. മമൈവാംശോ ജീവലോകേ ജീവഭൂതഃ സനാതനഃ. മനഃഷഷ്ഠാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ശരീരം യദവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വരഃ. ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച. അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവത്തെ. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാന്വിതം. വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. യതന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം. യതന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യചേതസഃ. യദാദിത്യഗതം തേജോ ജഗദ്ഭാസയതേഖിലം. യच्चन्द्रमसि यच्चाग्नौ तत्तेजो विद्धि मामकम्. गामाविश्य च भूतानि धारयाम्यहमोजसा. पुष्णामि चौषधिः सर्वा सोमो भूत्वा रसात्मकः. अहं वैश्वानरो भूत्वा प्राणिनां देहमाश्रितः. प्राणापानसमायुक्तः पचाम्यन्नं चतुर्विधम्. सर्वस्य चाहं हृदि सन्निविष्टो मत्तस्मृतिर्ज्ञानमपोहनं च. वेदैश्च सर्वैरहमेव वेद्यो वेदान्तकृत्वेदविदेव चाहम्. द्वाविमौ पुरुषौ लोके क्षरश्चाक्षर एव च. क्षरः सर्वाणि भूतानि कूटस्थोऽक्षर उच्यते. उत्तमः पुरुषस्त्वन्यः परमात्मेत्युदाहृतः. यो लोकत्रयमाविश्य बिभर्त्यव्यय ईश्वरः. यस्माक्षरमतीतोऽहम् अक्षरादपि चोत्तमः. अतोऽस्मि लोके वेदे च प्रथितः पुरुषोत्तमः. यो मामेवमसम्मूढो जानाति पुरुषोत्तमम्. स सर्वविद् भजति मां सर्वभावेन भारत. इति गुह्यतमं शास्त्रम् इदमुक्तं मया नघ. एतद् बुद्ध्वा बुद्धिमान् स्यात् कृतकृत्यश्च भारत. ॐ तत्सदिति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे पुरुषोत्तमयोगो नाम 15-ोऽध्यायः. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण माधव प्रभुजी. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ.
സൗരാഷ്ട്രകം. राष्ट्रम की जय, विलमंगल ठाकुर की जय। रचि प्रसीदम नवनीत चोरम स्वपांकनानां चतुर्कुल चोरम अनेक जन्मार्जिता पापचोरम स्वराग्रगण्यं पुरुषं नमामि। श्रीराधिकाया हृदयस्य चोरम नवाम्बुदश्यामलकान्तिचोरम् पादाश्रितानां च समस्तचोरम् चोराग्रगण्यं पुरुषं नमामि। अकिञ्चनीकृत्य पादाश्रितं या करोति विश्वं पदिगेहहीनं केनाभ्यहो भीष्ण चौरयिद्रे दृष्टाश्रुतो वान्न जगत्त्रयेऽपि यदीयनामापि हरद्यशेषम् गिरिप्रसरणमपि पापराशिम् आश्चर्यरूपो ननुचौरयिद्रे दृष्टाश्रुतो वान्न मया कदापि दानं च मानं च तादेन्द्रियाणि प्राणां च हृत्वा मम सर्वमेव पल्लायसे पुत्र धृतोऽत्यचोर तं भक्तिदं नाशि मया निरुधा विनास्ति घोरं यमपाशबन्धं विनास्ति भीमं भवपाशबन्धं विनास्ति सर्वस्य समस्तबन्धं नैवत्मनो भक्तकृतं तु बन्धं मन्मानसे तामसाराशि घोरे कारागृहे दुःखे माये निबता लाभस्वहे चौरहारे चिराय शौचोरदोषोचितामेव दण्डम् कारागृहे वास सदा हृदये मदीये मद्भक्तिपाशदृढबन्धन निश्चलस्नन् त्वं कृष्णये प्रणयकोटिशतान्तरेऽपि सर्वस्य जोरहृदयन्न हि मोचयामि। सौराष्ट्रगं की जय, विलमंगल ठाकुर की जय। हरे कृष्ण। हरे कृष्ण। गोवर्धनाधरं वन्दे गोपालं गोपरूपिणम् गोकुलोत्सवं निशानं गोविन्दं गोपिकाप्रियम् वन्दे नवघनश्यामं द्विभुजं मुरलीधरम् नवघनश्यामं द्विभुजं मुरलीधरम् पीताम्बरधरं देवं सरादां पुरुषोत्तमम् पीताम्बरधरं देवं सराधं पुरुषोत्तमम् प्रभुजी എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലും? वन्दे गोपालं गोपरूपिणं गोविन्दं गोपिकाप्रियं वन्दे नवघनश्यामं द्विभुजं मुरलीधरं सदा
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ജഗന്നാഥ് ഹരേ കൃഷ്ണ ജഗന്നാഥ്. ഹരേ കൃഷ്ണ ജഗന്നാഥ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. എല്ലാ കാര്യം പറഞ്ഞില്ല തോന്നുന്നു ജഗന്നാഥ്. ഹരേ ജഗന്നാഥ്. ഹരേ ജഗന്നാഥ്. ഹരേ ഹരേ കൃഷ്ണ ജഗന്നാഥ്. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭു. ഹരേ കൃഷ്ണ ജഗന്നാഥ്, ഹരേ കൃഷ്ണ പ്രഭു.